അർഹതപ്പെട്ട ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാതെ നെല്ല് കർഷകർ. സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം പലർക്കും ഇൻഷുറൻസിനായി അപേക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല. പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും നഷ്ടപരിഹാര തുക ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ആലപ്പുഴ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൃഷിനാശത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പ്രത്യേകം ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. എന്നാൽ വിള നശിച്ച മാസങ്ങൾ കഴിഞ്ഞാലും കർഷകർക്ക് ആനുകൂല്യം ലഭിക്കില്ല. ഇൻഷുറൻസ് അപേക്ഷ ഓൺലൈനാക്കിയതിനാൽ പലർക്കും രജിസ്ട്രേഷൻ പോലും സാധ്യമല്ല. കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. ഓൺലൈനിൽ കൂടി ഇപ്പം എല്ലാം ഓൺലൈൻ അല്ലേ, ഓൺലൈനിൽ കൂടെ പോകുന്ന കാരണം എല്ലാ പ്രശ്നങ്ങളും അങ്ങനെ അങ്ങ് പോയി. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ ഈ ഓരോരുത്തർക്ക് ഇത് വന്നു കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ രജിസ്ട്രേഷൻ നമ്മുടെ താമസിച്ചുപോയുണ്ട്. നമുക്കത് കിട്ടിയില്ല. നമുക്ക് നഷ്ടം വന്നു. ഒരു വണ്ടി നെല്ല് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. കഴിഞ്ഞ ഞങ്ങൾ 12 വരെ കണ്ടം കൊയ്തിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ കാശ് പോയത് മിച്ചം. ഇൻഷുറൻസ് പദ്ധതി കർഷക സൗഹൃദമാക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതിനുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. കൃഷിവകുപ്പ് മൗനത്തിലും. ഈ നഷ്ടപരിഹാരമെന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് മടവീട് പോയ പാടശേഖരങ്ങളൊക്കെ ഈ കുട്ടനാട്ടിൽ ഉണ്ട്. ഇതിനൊക്കെ ഒരു നഷ്ടപരിഹാരം ഓൺലൈൻ വഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു വെള്ളത്തിൽ വരച്ച വര പോലാണ്. അതുകൊണ്ട് അതിന് സർക്കാർ മുൻകൈ എടുത്ത് എത്രയും പെട്ടെന്ന് ആ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാക്കി തരണമെന്നാണ്. ചുരുങ്ങിയത് 12 ലക്ഷം യഥാർത്ഥ കർഷകർ ഇപ്പോഴും ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പുറത്താണ്. മാറുന്ന കാലാവസ്ഥ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും സൃഷ്ടിക്കുന്ന നഷ്ടം ചെറുതല്ല. അത് നികത്താൻ സർക്കാർ ഇൻഷുറൻസ് പദ്ധതികൾ നവീകരിച്ചേ മതിയാവൂ. 24 ആലപ്പുഴ.